തൃശൂർ വോട്ട് കൊള്ളയിൽ കൂടുതൽ തെളിവുകളും പുറത്തെത്തുകയാണ്. വ്യാജ വോട്ടറായി പേര് ചേർത്തവരിൽ സുരേഷ് ഗോപിയുടെ ഡ്രൈവറും തൃശൂർ പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റ് C4 വോട്ടർ എസ് അജയകുമാർ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ എന്ന തെളിവുകൾ പുറത്തെത്തുന്നു. തദ്ദേശ വോട്ടർ പട്ടികയിൽ അജയകുമാറിന്റെ വോട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലത്ത്. തൃശൂരിൽ BJPയും സുരേഷ് ഗോപിയും നടത്തിയത് വോട്ട് കൊള്ളയാണ് എന്ന് തെളിയിക്കുന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. തൃശൂരിൽ വ്യാജ വോട്ടറായി പേര് ചേർത്തവരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഡ്രൈവറുമുണ്ട്. തൃശൂർ പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റ് C4 വോട്ടർ എസ് അജയകുമാർ സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണെന്നാണ് രേഖകൾ. എസ് അജയകുമാർ സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണെന്നും തിരുവനന്തപുരത്തെ വോട്ടറാണെന്നും അയൽവാസി തന്നെ പറയുന്നു. ഇവിടുന്ന് താമസിച്ചിട്ട് ഇവിടുന്ന് പോയി അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്ന് ഒരു മാസം ഉണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അജയകുമാറിന്റെ പേര് തിരുവനന്തപുരത്തെ വോട്ടർ പട്ടികയിലായിരുന്നു. തദ്ദേശ വോട്ടർ പട്ടികയിൽ അജയകുമാറിന് വോട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലത്താണ്. രേഖകളിൽ എല്ലാം വ്യക്തമാണ്. തൃശൂർ പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റ് C4 9 പേരെയാണ് വ്യാജമായി പേര് ചേർത്തത്. ഇതിൽ ഒരാളാണ് സുരേഷ് ഗോപിയുടെ ഡ്രൈവർ അജയകുമാർ. 9 പേരും വ്യാജന്മാരാണെന്ന് ഇവിടത്തെ യഥാർത്ഥ താമസക്കാരി പ്രസന്ന തന്നെ പ്രതികരിച്ചിരുന്നു. അന്ന് പാർട്ടിക്കാരാണ് ഇതിൻ്റെ സൈൻ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ നിങ്ങളുടെ ഫ്ലാറ്റിൽ ഉള്ളവരാണോ, നിങ്ങൾക്ക് അറിയുന്നവരാണോ എന്ന് ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അല്ല. അപ്പോൾ ചേച്ചിക്ക് ഒന്ന് ഒപ്പിട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെപ്പറ്റി പിന്നെ ആരും ഒന്നും വന്നിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. ഹരിശ്രീ സ്കൂളിലോട്ട് നടക്കുമ്പോൾ കള്ളോട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു അവിടെ. ഇല്ല എനിക്കറിയില്ല. സുരേഷ് ഗോപിയുടെ ഡ്രൈവറും സന്തത സഹചാരിയുമായ അജയകുമാർ തന്നെ വ്യാജരേഖ ചമച്ച് തൃശൂരിൽ വോട്ട് രേഖപ്പെടുത്തിയെന്നതാണ് വസ്തുത. ഇനിയെങ്കിലും ആരോപണത്തിൽ ധാർമ്മികമായി പ്രതികരിക്കാനുള്ള ബാധ്യത സുരേഷ് ഗോപിക്കുണ്ട്. തൃശൂരിലെ റിപ്പോർട്ടർ ശരത് ഓങ്ങല്ലൂരിനൊപ്പം നിർഭൻ ചക്രവർത്തി, കൈരളി ന്യൂസ്, തിരുവനന്തപുരം.